നമസ്കാരം. ഭൂമിക്ക് ഒരു വൻ അപകടം സംഭവിക്കാൻ പോകുന്നു. ഗവേഷകരും ശാസ്ത്രജ്ഞരും കഠിനമായ പരീക്ഷണ നിരീക്ഷണങ്ങളിലാണ്. 2029 ഭൂമിയിൽ ഒരു വൻ അപകടമുണ്ടാകുമത്രേ. അപോഫിസ് ചിഹ്നഗ്രഹം ഭൂമിയിൽ പതിക്കുമെന്ന സംശയവും ആശങ്കയും ശക്തമായിരിക്കുകയാണ്. എന്താണ് അപോഫിസ്? ഈ ചിഹ്നഗ്രഹം ഭൂമിയിലേക്ക് പതിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? നമുക്ക് പരിശോധിക്കാം വിശദമായി തന്നെ. അപോഫിസ് ചിഹ്നഗ്രഹം ഭൂമിയിലേക്ക് പതിക്കുമെന്ന ആശങ്ക ഉയർന്നു വന്നിട്ട് വർഷങ്ങളായി എന്ന് വേണം പറയാൻ. ഭൂമിയുമായിട്ട് കൂട്ടിയിടിക്കാൻ ഒരുപാട് സാധ്യത കൽപ്പിക്കപ്പെട്ട ഒരു ചിഹ്നഗ്രഹമായിരുന്നു ഈ അപോഫിസ്. അതുകൊണ്ട് തന്നെ വലിയ വാർത്താ പ്രാധാന്യവും ഈ ചിഹ്നഗ്രഹത്തിന് ലഭിച്ചിരുന്നു. ലോകമൊട്ടുക്ക് പല വിശകലനങ്ങളും പരീക്ഷണങ്ങളും ശാസ്ത്രജ്ഞർ ഇതിനെ ചുറ്റിപ്പറ്റി നടത്തിയിരുന്നു. 335 മീറ്റർ വീതിയുള്ള ഒരു ഭീമൻ പാറയാണ് ഈ പറഞ്ഞ അപോഫിസ് എന്ന ചിഹ്നഗ്രഹം. 2029 ഇത് ഭൂമിക്ക് അരികിൽ എത്തുമെന്ന വാർത്ത വലിയ ഭീതിയാണ് ഉണ്ടാക്കിയത്. പക്ഷേ കൃത്യമായ നിരീക്ഷണങ്ങളോടെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനങ്ങൾ ഇതിന്റെ സാധ്യത തള്ളിക്കളയുകയായിരുന്നു. പക്ഷേ ഇത് പിന്തള്ളിക്കൊണ്ട് 2036 ഇതേ സമാന സാഹചര്യം ഉണ്ടാകുമെന്ന ആശങ്കകളും തലപൊക്കിയിരുന്നു. സ്വന്തം നിലയിൽ ഈ ചിഹ്നഗ്രഹം ഭൂമിയെ ഇടിക്കില്ല എന്ന് കരുതിയാലും മറ്റൊരു ചിഹ്നഗ്രഹവുമായി കൂട്ടിയിടിച്ച് അത് ഭൂമിക്ക് വലിയ ഭീഷണി ഉണ്ടാക്കുമെന്ന വാദവും ശക്തമായി ഉയർന്നിരുന്നു. എന്നാൽ ശാസ്ത്രജ്ഞർ ഇതിനെ ചുറ്റിപ്പറ്റിയും പരീക്ഷണങ്ങൾ നടത്തുകയും കമ്പ്യൂട്ടർ അധിഷ്ഠിത പ്രവചന പഠനത്തിൽ ഇതിന് സാധ്യതയില്ലെന്ന് തെളിഞ്ഞിരിക്കുകയുമാണ്. ചിഹ്നഗ്രഹങ്ങൾ കൂട്ടിയിടിക്കാനുള്ള സാധ്യത വിരളമാണെന്ന് പഠനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. എന്തായാലും അപോഫിസ് ഭൂമിയെ ആക്രമിക്കില്ലെന്നാണ് നിലവിൽ പഠനങ്ങൾ പറയുന്നത്. ആശങ്കകൾ വേണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. പക്ഷേ കൃത്യമായ നിരീക്ഷണങ്ങൾ അനിവാര്യമാണ്. കാരണം ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന ചിഹ്നഗ്രഹങ്ങൾ നിസ്സാരക്കാരായിരിക്കില്ല. എന്താണ് ഈ അപോഫിസ് എന്നതിലേക്ക് വരികയാണെങ്കിൽ, ഭൂമിയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന നിയർ എർത്ത് ആസ്ട്രോയിഡ് എന്ന ഗണത്തിൽപ്പെടുന്നവയാണ് ഈ അപോഫിസ്. ചിഹ്നഗ്രഹങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കാനായി പല ശാഖകളും ഇന്ന് സജീവമാണ്. അവയിൽ തന്നെ എടുത്തു പറയേണ്ടത് പ്ലാനറ്ററി ഡിഫൻസ് എന്ന ബഹിരാകാശ പ്രതിരോധ ശാഖയെപ്പറ്റിയാണ്. ചിഹ്നഗ്രഹങ്ങളെപ്പറ്റി കൃത്യമായ നിരീക്ഷണങ്ങളും പഠനങ്ങളും വേണമെന്ന് പറയുന്നതിൻ്റെ പിന്നിലെ കാരണം ചിഹ്നഗ്രഹ അപകടങ്ങൾ അതിമാരകമാകും എന്നുള്ളതുകൊണ്ടാണ്. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ചിഹ്നഗ്രഹ അപകടങ്ങളിൽ ഏറ്റവും മാരകമായത് 6.6 കോടി വർഷം മുൻപ് നടന്ന ചിക്സുലബ് ചിഹ്നഗ്രഹത്തിൻ്റെ പതനമാണ്. ഇതിൻ്റെ ആഘാതത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് പ്രകൃതിയിൽ സംഭവിച്ചത്. ഭൂമിയിൽ അന്നുണ്ടായിരുന്ന ജീവിവർഗങ്ങളുടെ ഭൂരിഭാഗവും നശിച്ചു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. 2013 റഷ്യയിലും ചിഹ്നഗ്രഹം പൊട്ടിത്തെറിച്ചിരുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അപ്പോൾ ശാസ്ത്രലോകത്ത് വമ്പൻ മാറ്റങ്ങളാണ് ദിനം പ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇനി വരാനിരിക്കുന്നത്? ഈ ഒരു ആകാംക്ഷ എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ പല നിരീക്ഷണങ്ങളും ശക്തമായി നടക്കുകയാണ്. എന്താണ് പ്രകൃതിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായ നിരീക്ഷണവും അവലോകനവും വേണ്ടത് അനിവാര്യവുമാണ്. അല്ലാത്ത പക്ഷം ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും എന്നത് ഉറപ്പാണ്. ചിഹ്നഗ്രഹ പ്രഹരത്തിന്റെ പ്രവചനത്തോടൊപ്പം തന്നെ ഭൂമിയിലേക്ക് ഒരു ചെകുത്താൻ വാൽ നക്ഷത്രം വരുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. April 1 നടക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തോടെ ആയിരിക്കും ഇത് സംഭവിക്കുക എന്നാണ് വിവരം. ചിഹ്നഗ്രഹങ്ങൾ പാറയോ ലോഹമോ കൊണ്ട് നിർമ്മിതമായ ബഹിരാകാശ വസ്തുക്കളാണ്. എന്നാൽ വാൽ നക്ഷത്രങ്ങൾ പാറയ്ക്കൊപ്പം തന്നെ വിവിധ വാതകങ്ങളും പൊടിപടലങ്ങളും ഒക്കെ തണുത്തുറഞ്ഞ രീതിയിൽ അതിൽ അടങ്ങിയിട്ടുണ്ട്. അതാണ് ഇത് തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. എന്തായാലും ഭൂമിയെ ആക്രമിക്കാൻ ഒരു ചിഹ്നഗ്രഹവും വരാതിരിക്കട്ടെ, ഭൂമിക്ക് ഒരു ദോഷവും ഉണ്ടാകാതിരിക്കട്ടെ. ന്യൂസ് ഡെസ്ക്, ഈനാട് മലയാളം.